What's up gamers, welcome back to Death Park. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് വീണ്ടും ഡെത്ത് പാർക്കാണ് കളിക്കാൻ പോണത്. അപ്പൊ ഗൈസ്, നമ്മൾ കഴിഞ്ഞ തവണ ഡെത്ത് പാർക്ക് കളിച്ചപ്പോണ്ടല്ലോ, നമുക്ക് നമ്മുടെ ഈ പാർക്കിൽ നിന്നില്ല ഗൈസ്, ഈ മരണ പാർക്കിൽ നിന്ന് നമുക്ക് എസ്കേപ്പ് ആവാൻ പറ്റിയിട്ടുണ്ടായില്ല. ഈ പാർക്കിൻ്റെ ഉള്ളിൽ ഒരു ജോക്കർ ഉണ്ട് ഗൈസ്, ഈ ജോക്കർ വന്ന് നമ്മളെ അടിച്ച് ഉറക്കി കളഞ്ഞായിരുന്നു. സോ ഗൈസ്, നമ്മൾ ഇന്ന് എന്തായാലും ഉണ്ടല്ലോ ഗൈസ്, മാക്സിമം ഈ ഡെത്ത് പാർക്കിൽ നിന്ന് എസ്കേപ്പ് ആവാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും. ഹോപ്പ്ഫുള്ളി നമുക്ക് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം, ലെറ്റ്സ് ഗോ. യെസ് ഗൈസ്, നമ്മുടെ ഗെയിം ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമുക്ക് ഈ ഗെയിമിന്റെ ഉണ്ടല്ലോ ആദ്യം തുടക്കം എങ്ങനെയൊക്കെയാണ് കളിക്കേണ്ടതെന്ന് നമുക്കിപ്പോ ഓൾറെഡി ഒരു ഐഡിയ ഉണ്ട് ഗൈസ്. കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലുണ്ടല്ലോ കുറച്ചൊക്കെ കളിച്ച് നമുക്ക് ഒരു ഐഡിയ ഉള്ളതാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം തന്നെ നമ്മൾ ഈ വാതിൽ തുറക്കണം. യെസ്, യെസ്, ഹൈഡ് അണ്ടർ ദി ബെഡ്. യെസ് ഗൈസ്, ഇനി നമ്മൾ ബെഡിന്റെ അടിയിൽ ഹൈഡ് ചെയ്യുമ്പോ ആ ജോക്കറിലെ ഗൈസ്, ജോക്കർ ഇങ്ങോട്ട് കയറി വരും. എല്ലാവരും പറഞ്ഞത് ഇത് നമ്മുടെ പെന്നി വൈസ് ആണെന്നാണ് ഗൈസ്. ഇറ്റ് എന്ന് പറഞ്ഞ ഒരു ഹൊറർ മൂവി ഉണ്ട്, അതിനകത്തൊരു ക്യാരക്ടറാണ് പെന്നി വൈസ്. അപ്പൊ ഗൈസ്, ഇതൊരു പെന്നി വൈസ് ആണെന്ന് നമുക്ക് പറയാം. പെന്നി വൈസ് നമ്മുടെ റൂമിന്റെ അകത്തായിട്ട് കയറി വന്നിട്ടുണ്ട്. ഈ റൂം എന്തോ സ്ട്രേഞ്ച് ആയിട്ടുള്ള റൂമാണ് ഗൈസ്. ഇതെന്താണ് ഇതിന്റെ സംഭവം എന്ന് എനിക്കിതിനോട് മനസ്സിലായിട്ടില്ല. പെന്നി വൈസ് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്നുണ്ടല്ലോ ഗൈസ് താക്കോൽ എടുക്കാൻ പറ്റും. യെസ് ഗൈസ്, നമ്മുടെ റൂമിന്റെ കീ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ കീ വെച്ചാണ് ഗൈസ് നമ്മൾ ഈ ഡോറിലെ ഇത് ഓപ്പൺ ചെയ്യേണ്ടത്. യെസ്, ഇങ്ങനെ ഇടുക, തുറക്കുക, കണ്ടോ. ഇപ്പൊ നമ്മൾ ഈ റൂമിന്റെ പുറത്തേട്ട് ഇറങ്ങും. ഇപ്പൊ നമ്മളുണ്ടല്ലോ ഗൈസ്, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ റൂം നമുക്ക് ഇവിടെ കാണാനില്ല. എസ്കേപ്പ് ദ റൂം. ഓക്കെ, ഇനി നമ്മൾ ലോഞ്ച് ചെയ്ത ട്രെയിൻ അട്രാക്ഷൻ. യെസ്, നമുക്ക് ഇവിടെ ഒരു ട്രെയിൻ ഒക്കെ ഉണ്ട് ഗൈസ്. അത് നമുക്ക് കൊണ്ട് ഇടിപ്പിച്ച് മൂന്ന് നാല് പലകാഷ്ണം ഒക്കെ എടുക്കണം. അപ്പൊ എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഗൈസ്, മേ ബി നമ്മൾ വലിയ ഹാലൂസിനേഷനിലായിരിക്കും ഗൈസ് നമ്മുടെ ഈ ഡെത്ത് പാർക്കിലിട്ട് വന്നേക്കുന്നത്. നോ ഐഡിയ. അപ്പൊ നമുക്ക് എന്തായാലും ആദ്യം തന്നെ ഇവിടെ വരുമ്പോഴേ ഗൈസ് ഇവിടെ നിന്നൊരു ടിക്കറ്റ് കിട്ടും. യെസ്, ഈ ടിക്കറ്റ് നമ്മൾ എടുക്കണം. എടുക്കണ്ടേ? യെസ് ഗൈസ്, എടുക്കണം, കിട്ടിയിട്ടുണ്ട്. അപ്പൊ പെന്നി വൈസിന് ഇപ്പൊ നമുക്ക് ഇവിടെ തുടക്കം തന്നെ കാണാൻ പറ്റും. നമ്മളുണ്ടല്ലോ ഗൈസ് നേരെ ട്രെയിൻ സ്റ്റേഷനിൽ അങ്ങോട്ടാണ് പോകേണ്ടത്. ട്രെയിൻ നമുക്ക് അവിടെ ഉണ്ടല്ലോ, ഒന്ന് ഓൺ ആക്കാനുണ്ട് ഗൈസ്. എനിക്ക് തോന്നണേ നമ്മുടെ പെന്നി വൈസ് ഇവിടെ ഉണ്ട്. അറിയില്ല ഗൈസ്, പെന്നി വൈസ് ഇവിടെ ഇല്ലാന്നാണ് എനിക്ക് തോന്നണേ. എടാ, നമുക്ക് ഹിൻഡ് ഇല്ലേ? യെസ് ഗൈസ്, ലോഞ്ച് ചെയ്ത ട്രെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഹിൻഡ് ഉണ്ട്. പെന്നി വൈസ് വരാൻ നേരിടുന്നുണ്ടല്ലോ ഗൈസ്, ഹാർട്ട് ബീറ്റിന്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. അതാണ് നമുക്കൊരു എന്താണ് ഒരു ക്ലൂ. അപ്പോൾ നമ്മുടെ പെന്നി വൈസ് നമ്മുടെ അടുത്ത് വരുന്നു എന്ന് നമുക്കപ്പോൾ അറിയാൻ പറ്റും. ഹാർട്ട് ബീറ്റ് ഉണ്ടല്ലോ, കൂടുന്തോറും നമുക്ക് അറിയാൻ പറ്റും പെന്നി വൈസ് നമ്മുടെ അടുത്ത് വരുന്നത്. നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ഇവിടെ ഇട്ടു, ട്രെയിൻ നേരെ പോയി ആ പലകഷ്ടം ഇടിച്ച് പൊളിക്കും ഗൈസ്. അപ്പോൾ നമുക്കവിടെ ഒരു മൂന്ന് നാല് പലകഷ്ടം കിട്ടിയില്ലേ. ഇത് എടുത്തുകൊണ്ട് ഒരു സ്ഥലത്ത് കൊണ്ട് നമ്മൾ വയ്ക്കണം. അതൊക്കെ ഇതൊക്കെ ഉണ്ടല്ലോ ഗൈസ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലില്ലേ ചെയ്തത്, നടന്നു കഴിഞ്ഞ തവണ കളിച്ചപ്പോൾ. അതുകൊണ്ട് നമുക്ക് കുറച്ചൊക്കെ ഐഡിയ ഉണ്ട് ഗൈസ് ഇത് എന്താണ് ചെയ്യേണ്ടതെന്ന്. എൻ്റർ ദി മെയിൻ ബിൽഡിങ്. മെയിൻ ബിൽഡിങ് അഡ്മിനിസ്ട്രേറ്റീവ് ബിൽഡിംഗ് ആണ് ഗൈസ്. അതിന് കയറണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് കയറാൻ നമുക്കൊരു പാസ് ലോക്ക് വേണം. അതെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇമാതിരി കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ ഗൈസ്. യെസ്, ഈ സാധനം ഇട്ടു. ഇവിടെ നേരെ പലകാശം ഉണ്ടായിരുന്നല്ലോ, അപ്പൊ നമുക്ക് ഇത് ക്രൂസ് ചെയ്ത് ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ നമ്മൾ വരുന്നത് ഈ സാധനം എടുക്കാൻ ഗൈസ്, ബോട്ടിൽ ഓഫ് വാട്ടർ. ഈ വാട്ടർ ഉണ്ടല്ലോ, ഈ വാട്ടർ വെച്ച് കളിയുണ്ട്. ഈ വാട്ടർ ഉണ്ടല്ലോ ഗൈസ് നമ്മൾ എടുത്തോണ്ട് പോയി. നമ്മുടെ ഇവിടത്തെ ഒരു കുതിര ഉണ്ട് ഗൈസ്. യെസ്, ഈ കുതിരയുടെ മേത്ത് ബ്ലഡ് കണ്ടോ, നമ്മൾ ഇതിനകത്ത് ഒഴിച്ച് കഴുകണം. അപ്പൊ നമുക്കൊരു കോഡ് കിട്ടും ഗൈസ്, 3578 എന്ന് പറഞ്ഞൊരു കോഡ് കിട്ടി. പക്ഷേ ഇത് കിടന്ന സ്പീഡിൽ കറങ്ങുവാണ്. നമുക്കിപ്പോ പെന്നി വൈസിനെ കാണാൻ പറ്റും. നോക്കിക്കോട്ടോ, നോക്കിക്കോ, എന്റെ തല കറങ്ങുവല്ലോ ഗൈസ്. പെന്നി വൈസ് എന്തി കാണാനില്ലല്ലോ. യെസ്, കണ്ട് കണ്ട് ഗൈസ്, പെന്നി വൈസിനെ കണ്ട് തല ഇറങ്ങുവല്ലോ ഗൈസ് എന്റെ. ഇനി നമ്മളുണ്ടല്ലോ അഡ്മിനിസ്ട്രേറ്റീവ് ബിൽഡിങ്ങിലോട്ട് കയറണം. ഇനിയാണ് ഗൈസ്, ഇനിയാണ് ഗൈസ് കളി കളി ഇനി ആരംഭിക്കാൻ പോണത്. ഇനിയാണ്, ഇനി കുറച്ച് ടെററാണ് ഗൈസ്. അതിന്റെ ഉള്ളിൽ കയറുവാണെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര പാടെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ഞാൻ കാണിച്ചു തരാം ഇനി എന്ത് സംഭവിക്കുന്നു. യെസ് ഗൈസ്, ഹൃദയം ഇടിക്കുന്ന ശബ്ദം ഉണ്ടല്ലോ. നമ്മുടെ പെന്നി വൈസ് ഇവിടെ എവിടെയും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. യെസ്, നമുക്ക് ഇങ്ങോട്ട് അടക്കേറേണ്ടത്. യെസ്, നമുക്ക് ഓൾറെഡി അറിയാലോ ഗൈസ്, 3578 അടിച്ച്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാം. അഡ്മിനിസ്ട്രേഷൻ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി നമ്മുടെ കളികൾ മൊത്തം ഇവിടെയാണ് ഗൈസ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇവിടുത്തുള്ള സാധനങ്ങളൊക്കെ എടുത്തായിരുന്നു. ഹൃദയടുപ്പ് കേക്കാല ഗൈസ്, അവൻ ഇവിടെ ഉണ്ട്. ഒമ്മീ ഗൈസ്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ദീദി ദീദി ദീദി, വന്നു വന്നു ഒക്ക. എനിക്ക് കണ്ണ് കാണാൻ പറ്റില്ല, ഞാൻ അങ്ങോട്ടാ പോകണ്ടേ. എടോ, ഒരു ലൈഫ് വെറുതെ പോയി ഗൈസ്. എടാ, പെന്നി വൈസ് നമ്മൾ പിടിച്ചു ഗൈസ്, ഒരു ലൈഫ് വെറുതെ പോയി. എടാ, ഈ സാധനം ഉണ്ടല്ലോ ഗൈസ്, ബൗസ് മാറ്റിയപ്പോ എങ്ങോട്ട് പോകണ്ടെന്ന് എനിക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലായില്ല. ചേടാ, നമ്മുടെ ഒരു ലൈഫ് വെറുതെ പോയി ഗൈസ്. ഇനി നമ്മുടെ ലൈഫ് പോവാൻ നമ്മൾ സമ്മതിക്കരുത്. ഇനി നമ്മളുണ്ടല്ലോ ഗൈസ് പയ്യെ നൈസായിട്ട് കളിക്കണം.
നൈസ് ആയിട്ടേ നമ്മൾ കൂടുതൽ അങ്ങനെ ധൃതി പിടിക്കണ്ട. എനിക്ക് നമ്മളുണ്ടല്ലോ ഗൈസ്, ഇനി അഡ്മിനിസ്ട്രേഷൻ ഫ്ലോറില്ല, അവിടെ നിന്ന് നമ്മൾ സെക്കൻഡ് ഫ്ലോറിലായിട്ടാണ് പോകേണ്ടത്. സെക്കൻഡ് ഫ്ലോറിലുണ്ടല്ലോ ഗൈസ് ഒരു മേസ് ഉണ്ട്, അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. സെക്കൻഡ് ഫ്ലോറിലായിട്ട് പോകണമെങ്കിൽ ഉണ്ടല്ലോ ഗൈസ് നമുക്കൊരു താക്കോല് കണ്ടുപിടിക്കാനുണ്ട്. അതൊക്കെ എനിക്ക് തോന്നണേ എല്ലാ സാധനവും സെയിം സ്ഥലത്ത് തന്നെയാണ് ഇരിക്കണേന്നാണ് എനിക്ക് തോന്നണേ, അതുകൊണ്ട് സീനില്ല. നമുക്ക് കഴിഞ്ഞ തവണ താക്കോലെടുത്ത സ്ഥലത്ത് തന്നെ ഉണ്ടല്ലോ ഗൈസ്, നമുക്ക് ഒന്നോടെ പോയി തപ്പി നോക്കാം, വേറെ സീനൊന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നണേ. യെസ് ഞാൻ എന്തായാലും ഈ വഴി ഇങ്ങോട്ട് ഓടുവട്ടെ ഗൈസ്. ഇവിടെ നിന്നാണ് ഗൈസ് നമുക്ക് താക്കോൽ എടുക്കേണ്ടത്. യെസ് താക്കോല് അങ്ങ് അറ്റത്താണുള്ളത്, ഇവിടെയാണ് താക്കോൽ. എന്തി അമ്മച്ചി, ഗൈസ് താക്കോൽ ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു പെന്നി വയസ്സ് വീണ്ടും ഇങ്ങോട്ട് വരണ്ടെന്നാട്ടോ. ഹൃദയുടുപ്പ് എനിക്കിപ്പോഴും കേൾക്കാൻ പറ്റണ്ട് ഗൈസ്. അതിന്റെ മേളിലാണ് ഈ താക്കോൽ ഇരിക്കണേ. ഒരു റേഡി ഇവിടെ. യെസ് ഇപ്പൊ എന്തായാലും അവൻ ഇങ്ങോട്ട് വരും, നോക്കിക്കോട്ടോ നോക്കിക്കോ. യെസ് അവൻ വന്ന് വന്ന് ഗൈസ് വന്ന് പെന്നി വയസ്സ് വന്ന് അവൻ എങ്ങോട്ടോട് പോകണം. ഇവിടെ ഒരു ഡോർ ഉണ്ട്, അവൻ ഇത് തുറന്ന് ഇങ്ങോട്ട് പോയി. എടാ നമ്മുടെ താക്കോല് കഴിഞ്ഞ് നമ്മുടെ നമ്മൾ ഇവിടെ നിന്നാണ് ഗൈസ് എടുത്തായിരുന്നത് സെക്കൻഡ് ഫ്ലോർ കീട്ട്. എനിക്ക് തോന്നുന്നു താക്കോലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും ഗൈസ്. അത് നമുക്ക് കുറച്ച് പണിയാന്നാണ് എനിക്ക് തോന്നണത്. ഞാൻ നോക്കട്ടെ നമുക്ക് ഇവിടെ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കണം ഗൈസ്, നോക്കണം. യെസ് അവൻ തിരിച്ചു പോട്ടെ, പെന്നി വയസ്സ് പോവാണ്. അവൻ പോട്ടെ ഗൈസ് പോട്ടെ. പോയി കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുത്തെ ഇറങ്ങാം. ഇവൻ പോയിന്ന് എങ്ങനെയാണെന്നറിയാം ഗൈസ്, നമ്മൾ മനസ്സിലാക്കണം. ഈ ഹാർട്ട് ബീറ്റ് ഉണ്ടല്ലോ കണ്ടോ, കുറച്ച് കുറഞ്ഞ് വന്നാണ്ടോ, അതിനർത്ഥം ഇവൻ ഇവിടുന്ന് പോയിന്നാണ് ഗൈസ്. നമ്മുടെ താക്കോലെന്തി ഗൈസ്, താക്കോല് കാണാനില്ലല്ലോ ഗൈസ്. ഇവിടെയായിട്ടായിരുന്നു നമുക്ക് സെക്കൻഡ് ഫ്ലോറിന്റെ കീ ആദ്യം കിട്ടിയായിരുന്നത്, ഇവിടുന്ന് നമുക്കിപ്പോ താക്കോലില്ലടാ ഗൈസ്. പണി പാളിയെന്നാണ് എനിക്ക് തോന്നണേ. അപ്പൊ സെക്കൻഡ് ഫ്ലോർ കീ ഇവിടെ ഇല്ല ഗൈസ്, സീനായി ഗൈസ്, സീനായി എന്നാണ് എനിക്ക് തോന്നണേ. എന്റെ പൊന്നെ ഗൈസ്, ഇവിടെയല്ലായിരുന്നു സെക്കൻഡ് ഫ്ലോറിന്റെ കീ ഉണ്ടാവാറ്. കിട്ടി ഓടോ, സത്യമായിട്ടും ഗൈസ്. അയ്യോ പെന്നി വയസ്സ് ഇവിടെ വന്നു എന്നാണ് എനിക്ക് തോന്നണേ ഗൈസ്. സംഭവങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവും കേട്ടോ. അപ്പൊ കുറച്ച് സീനാണ് ഗൈസ്. ഇതിന്റെ മേലൊരു എന്തോ സാധനമുണ്ട്, ആ ഈ സാധനമാണോ, കളക്ടിബിൾ ആണ് ഗൈസ്. അത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ അമ്മീ ഇത് വണ്ട് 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 സെക്കൻഡ് ഫ്ലോർ തുറക്ക്, സെക്കൻഡ് ഫ്ലോർ തുറക്ക്. യെസ് ഗൈസ് സെക്കൻഡ് ഫ്ലോർ തുറക്കുവാണ്, തുറക്ക്. യെസ് തുറന്ന് ഇനി ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ ഗൈസ് ഒരു മേസ് ഉണ്ട്. ഈ മേസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. കമോൺ, യെസ് നമ്മൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഗോ ത്രൂ ദി മേസ്. ഇപ്പോ പെന്നി വയസ് വരും. യെസ് യെസ് ഗൈസ് ഇനി നമ്മൾ തിരിഞ്ഞു ഓടണം. No way, guys. No way. Come on. Come on, come on, come on, come on. Guys, എടാ ഇത് ഗൈസ് ഇതിന്റെ സെൻസിറ്റിവിറ്റി ഒന്ന് കുറച്ച് തരണമെന്നാണ് എനിക്ക് തോന്നണേ. ഓട് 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 ഓട്, ഇനി ഓട്. അവനെന്തി, യെസ് അവൻ വരണ്ട്, അവൻ വരണ്ട്. ഇത്തവണ ഉണ്ടല്ലോ ഗൈസ് ഞാൻ ഈസിയാണ് എടുത്തേക്കണത്. അതുകൊണ്ട് നമുക്ക് അഞ്ചാറ് ലൈഫ് ഉണ്ടല്ലോ ബാക്കിയുണ്ട്. യെസ് ഈ വഴി കുനിഞ്ഞു പോ. യെസ് ഗൈസ് ഇനി പോ. നമ്മൾ കഴിഞ്ഞ തവണ ഈ ഡോർ തുറന്നാണെന്ന് വന്നായിരുന്നത്. അമ്മച്ച് അവൻ ഇവിടെ എത്തി ഗൈസ്, അവൻ തൊട്ടടുത്തെത്തി. ഗൈസ് അവൻ തൊട്ടടുത്തെത്തി ഗൈസ്, അവന് ഓടിയാണ് വന്നത്. യെസ് യെസ് ഗൈസ് ഇവിടെ കയറി, ഇവിടെ കയറി. ഇതാണ് ഗൈസ് മേസ്. ഇത് ഓൾറെഡി നമുക്കറിയാം, നമ്മൾ ഇതിന്റെ സെന്ററിൽ നിൽക്കുക, ടേൺ ബാക്ക്, ബാക്കോട്ട് തിരിയ. അപ്പൊ ഇവിടെ ഡോർ വരും. യെസ് ഇതിൻ്റെ ഉള്ളിൽ കയറുക, സെന്ററിൽ നിൽക്കുക. യെസ് ഗൈസ് അപ്പൊ നമ്മൾ കുനിഞ്ഞിരിക്കുക ആൻഡ് തിരിയാൻ നേരത്തെ കണ്ടോ ഇവിടെ ഒരു ഡോർ വന്നു. ഈ ഡോർ തുറക്കുക. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ് നമ്മുടെ എത്ര പ്രാവശ്യം നോക്കിയിട്ടാണെന്നറിയ ഗൈസ് നമ്മളിത് കണ്ടുപിടിച്ച് മർഡർ ഈസ് ദ ലാസ്റ്റ് ചാൻസ്. ഞാനിതുണ്ടല്ലോ ഗൈസ് കഴിഞ്ഞ തവണ 5-8 പ്രാവശ്യം കളിച്ചു, എന്നിട്ടാണ് എനിക്ക് മനസ്സിലായത് ഗിഫ്റ്റ് ഈസ് ഹിയർ. മേലോട്ട് നോക്കുമ്പോൾ എല്ലാവരും പേടിക്കാൻ തയ്യാറായിക്കോ. യെസ് യെസ് എനിക്കറിയാം ഗൈസ് ഇത് ഇതൊക്കെ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ 5-8 പ്രാവശ്യം കളിച്ചോണ്ടേ നമുക്ക് ഒരു ഐഡിയ ഉണ്ട് ഇതെങ്ങനെയാണ്. എക്സിറ്റ് ഈസ് ബിഹൈൻഡ്. നമ്മൾ ഇങ്ങനെ പോകണം ഗൈസ്, തിരിഞ്ഞു നോക്കാണ്ട് പോകണം. അറിയാം ഗൈസ് എനിക്കറിയാം, കളി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. യെസ് ഗൈസ് ഇവിടെ നിന്ന് നമുക്കുണ്ടല്ലോ ഒരു സ്ലൈഡ് കിട്ടി. സ്ലൈഡ് എന്തിനാന്ന് എനിക്കറിയില്ല, സ്ക്രൂ ഡ്രൈവർ എന്തിനാന്ന് എനിക്കറിയാം ഗൈസ്. അപ്പോൾ ഈ സാധനം കിട്ടി. ഡെത്ത് ഈസ് ദി വേ ഔട്ട്. അപ്പോൾ ഡെത്ത് എന്തി, ഡെത്ത് എന്തി. യെസ് ഈ വഴി നമുക്ക് ആദ്യം പോകണം. കമോൺ, യെസ് അത് പോയി. അത് കഴിഞ്ഞിട്ട് എന്താണ് ഗിവ് അപ്പ്. ഗിവ് അപ്പ് മീൻസ് ഡിഫീറ്റ് ആണ്. യെസ് ഈ വഴി പോകണം. ഇതൊക്കെ നമുക്ക് ഓൾറെഡി അറിയാട്ടെ ഗൈസ്, ഇത് അറിയാലോ നിങ്ങൾക്ക്. നമ്മൾ കഴിഞ്ഞ് നമ്മളിത് ഓൾറെഡി കളിച്ചതാണ്. ക്ലോസ് ടു ഡെത്ത് എന്ന് പറഞ്ഞാൽ റീബർത്ത് ആണ്. അടുത്ത് നമ്മൾ റീബർത്തിൻ്റെ അതിലേക്കിട്ട് പോകണം. കമോൺ, അത് കഴിഞ്ഞിട്ട് യെസ് ലാസ്റ്റ് ചാൻസ്. മർഡർ ഈസ് ദി ലാസ്റ്റ് ചാൻസ് എന്നാണ് പറഞ്ഞേക്കുന്നത്. മർഡർ എന്തി, മർഡർ. യെസ് ഇത് തുറക്കുവാണെങ്കിൽ കമോൾ നമ്മൾ അഡ്മിനിസ്ട്രേഷൻ്റെ അവിടെ നിന്ന് പുറത്തേട്ട് വന്നു. ഇനി നമ്മൾ നമ്മുടെ സ്റ്റോറേജ് റൂമില്ലേ ഗൈസ്. അമ്മച്ചി അവൻ ഇവിടെ എവിടെ ഉണ്ടെന്നാലോ ഗൈസ് എനിക്ക് തോന്നണേ. ഇവിടെ അടുത്തുണ്ട്, ഇവിടെ അടുത്തുണ്ട്, ഇവിടെ അടുത്തുണ്ട്. നമുക്ക് ഇനി സ്റ്റോറേജ് റൂമിൻ്റെ അകത്തേട്ടാണ് നമുക്ക് പോകേണ്ടത്. അമ്മത്ത് രണ്ട് കേക്കട വരണ്ട്,
കേസ് കണ്ടില്ല. എന്റെ പൊന്നേ ഗൈസ് ഇപ്പൊ തീർന്നേനെ, ഇപ്പൊ പണിപ്പാളിയാണ്. ജസ്റ്റിനാണ് ഗൈസ് നമ്മളിവിടെ കയറിയത്. അവൻ ഇങ്ങോട്ട് വരും, അവൻ അപ്പുറത്തേക്കാണ്, ഇതിന്റെ പുറത്തേക്കാണ് നടക്കേണ്ടത് ഗൈസ്. എന്റെ പൊന്നേ, നമ്മളിവിടെ കറക്റ്റ് ഈ സ്ഥലത്തേക്ക് തന്നെയാണ് നമുക്ക് വരേണ്ടത്. നമ്മുടെ സ്ക്രൂ ഡ്രൈവർ വെച്ച് നമ്മൾ ഇത് തുറക്കണം ഗൈസ്. എന്നിട്ട് നമ്മൾ ഈ വഴിയാണ് പോകേണ്ടത്. നമുക്ക് ഇനിയുണ്ടല്ലോ ഒരു സ്റ്റോറേജ് റൂമിൽ പോകണം. അവിടെ നിന്ന് നമുക്കൊരു ക്രോബാർ എടുക്കാനുണ്ട് ഗൈസ്. സീനാണ് ഇതെന്ന് പറഞ്ഞാൽ, മുട്ട സീൻ, മുട്ട സീനാണ് ഗൈസ്. ഇതിൻ്റെ അടിയിലുണ്ടല്ലോ, ഭയങ്കര പാടാണ്. എണീറ്റിക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കട്ടെ. അവൻ ഇങ്ങോട്ട് വരേണ്ടത് ഗൈസ്. ഇവിടെ ഒരു താക്കോല്, സ്റ്റോർ റൂം കീ. യെസ്, നമുക്ക് സ്റ്റോർ റൂം കീ വേണ്ടേ ഇതിൻ്റെ താഴത്തേട്ട് പോകണമെങ്കിൽ. ആ താക്കോലാണ്. ഇവിടെ വേറെ എന്തെങ്കിലും ഉണ്ട്? വേറെ ഒന്നുമില്ല. നമുക്ക് ഇനി ഇങ്ങോട്ട് ഇറങ്ങാം ഗൈസ്. കമോൺ, തുടക്കം തന്നെ നമുക്കുണ്ടല്ലോ ഗൈസ്. ഇവിടെ മറ്റേ ഒരു പൈപ്പ് വെക്കണം. എടാ, അവൻ അവൻ ഇങ്ങോട്ട് കയറി, അവൻ ഇങ്ങോട്ട് വന്നു ഗൈസ്. നമുക്ക് വിളിക്കണം. അറിയില്ല എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് എനിക്കറിയില്ല. അമ്മേ ഗൈസ് തീർന്ന്, ഏതൊഴിയുണ്ട് എനിക്കറിയില്ല, എനിക്കറിയില്ല എങ്ങോട്ടാണ് പോകേണ്ടത്. അമ്മച്ചി, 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 കീറി വിളിച്ചു, കീറി വിളിച്ചു ഗൈസ്. ഏതോ ഒരു സ്ഥലത്ത് കീറി വിളിച്ചിട്ട് എന്റെ പൊന്നേ ഗൈസ്. ഇവിടെ ഭയങ്കര പാടുന്നു, ഞാൻ ഭയങ്കര പാടാണ്. കണ്ണാണെ കാണാനും പറ്റില്ല. ഇവനെ ഏത് വഴിക്ക് കിട്ടിയാണ് വന്നിയത് ഒന്നും മനസ്സിലാവണമില്ല. പക്ഷെ കഴിഞ്ഞ തവണ നമ്മൾ ഇവിടെ നിന്നല്ലേ ഗൈസ് വേറെ എന്തൊക്കെയോ സാധനം എടുത്തു. ക്രോബാർ മാത്രമല്ല, നമുക്ക് എന്തോ ചെയിനും എന്തൊക്കെയോ മറ്റേ മറ്റേ സാധനമില്ല ഗൈസ്. അത് കിട്ടിയാർന്ന് ഏത് മറ്റേ ക്ലിപ്പാ, മറ്റേ സാധനമില്ലേ, അത് ഇവിടെ നിന്ന് ഇറങ്ങിയാലാണ് എടുക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇത് ഈ സാധനം കിടക്ക് കിട്ടിയായിരുന്നു. ഓ, ഇവിടെ നിന്നാണ് മറ്റേത് കിട്ടണേ. ലെറ്റ്സ് ഗോ ഗൈസ്. വാൽവ് കിട്ടി. ഇവിടെ ഞാൻ നൈസായിട്ട് പോവാണേ. ഇവിടെ ഇട്ടല്ല ഗൈസ് വീരാ. അപ്പോ എന്റെ പൊന്നെ, ഇയാൾക്ക് വേറെ പണിയില്ലടാ. യെസ് ഗൈസ്, നമുക്ക് ഇതാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ശീല ശീല. ഓ, അവൻ അവിടെ ഉണ്ട്. പെട്ടെന്ന് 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 തിരികെ. യെസ് ഗൈസ്, തിരിച്ച്. യെസ്, അവൻ അപ്പുറത്തേക്ക് പോയി. ഗൈസ്, ഇവിടെ വേറെ ഏതൊരു റൂമും കൂടി ഉണ്ട്. കമോൺ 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 കമോൺ, കേറിച്ച് കേറിച്ച് ഗൈസ്, കേറിച്ച്. ഓ, ഈ സാധനം മറിഞ്ഞു വീണ്ടായിരുന്നു. ഇപ്പൊ പണി പാളിയാണ് ഗൈസ്. ഇവിടെ കേറി വിളിച്ചിട്ടുണ്ട്. ഇനി പെന്നി വയസ്സ് വന്ന സീനില്ല ഗൈസ്, നമ്മളെ പിടിക്കില്ല. ആ വന്നിട്ട് പോയിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു ക്രോബാറ കിട്ടും. പിന്നെ ഇവിടെ വേറെ ഏതൊരു റൂമും കൂടി ഉണ്ട് ഗൈസ്. ആ റൂമിൽ നിന്നാണ് നമുക്ക് എന്തോ ചെയിനും കിട്ടും, പിന്നെ നമുക്കൊരു സ്ലൈഡും കിട്ടും ഗൈസ്. നമുക്ക് അതും കൂടി എടുക്കണം തോന്നുന്നു. സ്ലൈഡ് എന്നാന്ന് തോന്നുന്നു അതിന്റെ പേര്. നമുക്ക് അത് സെറ്റ് ചെയ്യണം. നൈസായിട്ട് അങ്ങ് ഞാൻ ഇറങ്ങാൻ പോവാണ് ഗൈസ്. കിട്ടി ക്രോബാറ കിട്ടി, പൈസയും കുറച്ച് കിട്ടി. ഓ, അവൻ അവിടെ ഉണ്ട്. ഇവിടെ പോയി നോക്കട്ടെ ഗൈസ്. ഇവിടെ ഇവിടെ വേറെ ഏതോ ഒരു സ്ഥലം കൂടെ ഉണ്ട് ഗൈസ്. വേറെ ഏതൊരു ഈ ഡോറാണ് ഇവിടെ കയറിച്ചാൽ വിളിച്ചു ഗൈസ്. നമുക്ക് വേറെ ഏതോ ഒരു സ്ഥലം കൂടെ ഉണ്ട്, ഒരു ഡോറും കൂടെ തുറക്കാനായിട്ട്. നമുക്ക് കഴിഞ്ഞ അവിടെ നമ്മുടെ ചെയിനും ഒരു കാർഡൊക്കെ കിട്ടിയില്ല ഗൈസ്. എന്തോ സ്ലിപ്പൊക്കെ കിട്ടിയില്ലാണോ? അത് ഒരു ഒരു സ്ഥലം കൂടെ ഉണ്ട് ഇവിടെ. അതെവിടെയാന്ന് നോക്കട്ടെ കേട്ടോ. കമോൺ ഗൈസ്, കമോൺ കമോൺ കമോൺ. ഇവിടെ ആയിട്ട് വേറെ എന്തെങ്കിലും ഡോ. അമ്മേ അമ്മേമ്മേ അമ്മമ്മേ ഗൈസ് തീർന്ന്. അപ്പൊ തീർന്നേനെ. എടാ, ഇവിടെ ആയിട്ട് വേറെ ഏതോ ഒരു സ്ഥലം കൂടെ ഉണ്ടെന്ന് ആ ഫ്രണ്ട് കേക്കടെ ഉണ്ടെന്നാണ് ഗൈസ് എനിക്ക് തോന്നണേ. അമ്മേ, അയ്യോ, ഇവിടെ തന്നെ ഇവിടെ തന്നെ. കേറി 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 വിളിച്ചു ഗൈസ്, കേറി വിളിച്ചു. യെസ്, സ്ഥലം കിട്ടി, സ്ഥലം കിട്ടി ഗൈസ്. ഇത് കണ്ടുപിടിക്കാൻ എന്തൊരു ദൂരാണ് ഞാൻ നടന്നത്. ടൈറ്റാണ് ഗൈസ്, ടൈറ്റാണ്. അവ തൊട്ടടുത്ത് തന്നെ കേട്ടോ പെന്നി വൈസ്. ഇവൻ ഇവിടെ വന്നിട്ട് പോട്ടെ ഗൈസ്. നമുക്ക് ഇവിടുത്തെ രണ്ട് ഐറ്റം കണ്ടാണ് എടുക്കാനുള്ളത്. നമുക്ക് എടുക്കാം കേട്ടോ. യെസ് ഗൈസ്, വന്ന് ഇങ്ങോട്ട് വന്ന്, കണ്ടോ ഇങ്ങോട്ട് വന്ന്. പെന്നി വൈസ് ഇവിടെ വന്ന് ഗൈസ്, പെന്നി വൈസ് ഇവിടെ വന്ന്. യെസ്, കണ്ട, ഞാനിപ്പോ എങ്ങനെ ഇവിടുന്ന് പുറത്തേട്ട് ഇറങ്ങിയാണെങ്കിൽ എന്റെ വെടി തീർന്നേനെ ഗൈസ്. പെന്നി വൈസ് ഇവിടെ വന്നിട്ട് തിരിച്ചു പോട്ടെ. ഗസ് ഗൈസ്, അവൻ പോട്ടെ. അവൻ ഹാർട്ട് ബീറ്റ് സൗണ്ട് ഒക്കെ ചിരിക്കുന്നു കുറയട്ടെ. ഇപ്പൊ കുറച്ച് ദൂരം പോയി എന്നാണ് എനിക്ക് തോന്നണേ. ഈ സാധനം എടുത്തു, ഇനി ഈ സാധനം എടുത്തു, ഇനി ഞാൻ ഓടുവാണ്. കമോൺ കമോൺ. യെസ്, യെസ് ഗൈസ്, പുറത്തേട്ട് കിടന്ന്, പുറത്തേട്ട് കിടന്ന്. എനിക്ക് തോന്നുന്നു നമുക്ക് ഈ ഡോർ തുറക്കാൻ പറ്റില്ലേ. യെസ് ഗൈസ്, സ്റ്റോർ റൂം കീ അല്ലാതെ നമുക്ക് കിട്ടിയിരുന്നു.
അമ്മേ, അവൻ പുറത്തിട്ടിരുന്നു. അയ്യോ അമ്മോ, അയ്യോ ഗൈസ്, അവൻ എന്നെ പുറകിട്ട്. അമ്മേ അമ്മച്ചി, കൂടോ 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 കൂടോ, ഇവിടെ വരുന്ന സീനാണ് ഗൈസ്. ദേ അവൻ കറക്റ്റ് ഇവിടെ വന്ന്, പോടാ അവിടെ നിന്ന് ഗൈസ്. പിന്നെ വയസ്സ് എന്ത് സീനാണ്. ഗൈസ് നമുക്ക് ഇനി ഈ ക്രോബാറും കൊണ്ടുണ്ടല്ലോ ഗൈസ്, നമ്മുടെ മറ്റേ ഒരു ചെറിയ റൂമിലെ ആശുപത്രി പോലത്തെ അങ്ങോട്ട് നമ്മൾ ചെല്ലണം. അവിടെ നമുക്ക് ഈ ക്രോബാർ വെച്ചൊരു കടിയുണ്ട്. അതിനു മുമ്പിട്ടില്ല ഗൈസ്, നമുക്ക് ഇവിടുത്തെ ബാക്കിയുള്ള റൂമുകളൊക്കെ ഇല്ലേ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്ന്. നമുക്ക് കഴിഞ്ഞ നമ്മുടെ വേറെ എന്തൊക്കെയോ കീ ഉണ്ടല്ലോ ഗൈസ്, നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് തന്നെ കിട്ടിയാർന്നു. നോക്കട്ടെ, ഇടുന്നു ഇവിടെ എന്തെങ്കിലും ഉണ്ട്. യെസ് ഗൈസ്, ഒരു കീ കിട്ടി, ഒരു കീ കിട്ടി. ഓ, ഇവിടെ കയറി ഞാൻ വിളിച്ചപ്പോ ഇതിന്റെ മേളിൽ നീ സാധനം താഴ്ത്തിട്ട് വീണു. പെന്നി വൈസ് ഇങ്ങോട്ട് ഇപ്പൊ തന്നെ വരൂ കേട്ടോ ഗൈസ്, നോക്കിക്കോട്ടോ. വരും ഗൈസ് വരും. യെസ് ഹാർട്ട് ബീറ്റ് എനിക്ക് കേൾക്കാൻ പറ്റണ്ട്. പെന്നി വൈസ് വരുണ്ട്, വരണ്ട് വരണ്ട് വരണ്ട്, വാട വാട വാട. ഉന്നാലെ എന്നെ പിടിക്ക മുടിയാതെ തമ്പി. ഇല്ല ഗൈസ്, ഇവൻ എന്നെ പിടിക്കാൻ പറ്റില്ല, പിടികൊടുക്കില്ല ഗൈസ്. വരണ്ട്, യെസ് കണ്ട കണ്ട, ദേ ഡോർ അടച്ചിട്ടിട്ട് പോയി. കണ്ടു ഗൈസ്, ഈ വഴി ഇപ്പൊ ഇവൻ ഇങ്ങനെ പോവാണ്. നമുക്ക് നേരെ ഹോസ്പിറ്റലി ഇല്ലേ ഗൈസ്, ആ റൂമിലോട്ട് ഓടിയാലോ. കമോൺ, യെസ് യെസ് ഗൈസ്, നമുക്ക് ഇങ്ങോട്ടാണ് കേറേണ്ടത്. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ട്? ഇല്ല, നമുക്കുണ്ടല്ലോ ഗൈസ് ക്രോബാർ. എന്തി, അയ്യോ ക്രോബാർ ഇതല്ലേ, ഇത് ചൊറന്ന് നമുക്ക് ഇവിടെ നിന്നുണ്ടല്ലോ. യെസ് ഗൈസ്, ഈ സ്ലീപ്പിംഗ് വീൽ എടുക്കണം. യെസ്, എനിക്കറിയാം, അപ്പൊ തന്നെ ഇവനുണ്ടല്ലോ ഗൈസ്. നമ്മളെ പൂട്ടിയിട്ടിട്ട് വിഷപ്പോക്കിയില്ലേ തുറന്നു വിടും. അപ്പൊ നമ്മൾ ഇവിടുന്ന് എസ്കേപ്പ് ആവണം ഗൈസ്. എസ്കേപ്പ് ആവണമെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഇവിടുന്ന് സ്ക്രൂ ഡ്രൈവർ എടുക്കുക. ഇതെങ്ങനെയാണത്, എടാ ഇതെങ്ങനെയാണത് ഗൈസ്, ഇങ്ങനെ തന്നെയല്ല നടന്നോ ഗൈസ്, ഇങ്ങനെയായിരുന്നല്ലോ. എന്താണ് ഇപ്പൊ വർക്കാവാത്ത ഗൈസ്, ഇപ്പൊ വർക്കാവുള്ളത് ഗൈസ്, ഇതിപ്പോ വർക്കാവണില്ല. ഓ ഇനി പടാ ചത്ത് ഗൈസ്, ചത്ത് ചത്ത് ചത്ത്. എന്റെ പൊന്നെ, ഞാൻ എന്തൊക്കെ മണ്ടത്തരാണ് ഗൈസ് കാണിക്കണം. എന്റെ ലൈഫ് മൊത്തം തീർന്നു, ഞാൻ ചാവുമെന്നാണ് എനിക്ക് തോന്നണേ. ഒന്നോടെ നമുക്ക് നോക്കാട്ടോ. ഈ സ്ലീപ്പിംഗ് പില്ല് കിട്ടി, ഇനിയിപ്പോ നമ്മൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇല്ല ഗൈസ്, എനിക്ക് തോന്നണ ഇനി നമ്മുടെ കയ്യിൽ ഇപ്പൊ എന്തൊക്കെ ഉണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ കേട്ടാ. ഗൈസ് എനിക്ക് തോന്നണ നമ്മളൊരു ഹിന്റ് എടുക്കണം. ഗെറ്റ് ഹിന്റ്, യൂസ് ദ കീ ഫ്രം ദി ഫുഡ് സ്റ്റാളാ, യൂസ് ദ കീ ഫ്രം ദി ഫുഡ് സ്റ്റാള്. ഗൈസ് എനിക്ക് തോന്നുന്നു നമ്മുടെ കയ്യിൽ ഒരു കീ കിട്ടിയില്ലേ, ആദ്യത്തെ ഫുഡ് സ്റ്റാളില്, എന്താ ഫുഡ് സ്റ്റാൾ ഇവിടെ എവിടെയാ ഉള്ളത് നമ്മൾ കണ്ടുപിടിക്കണം ഗൈസ്. അവിടെ നമുക്ക് മേ ബി ഇത് ഉപകാരപ്പെടുമായിരിക്കും. നോക്കട്ടെ, ടിക്കറ്റ്, ട്രെയിന്, ഇതാണ് ഫുഡ്, ഒമ്പതാണ് ഫുഡ്. നമ്മളെ ഇപ്പൊ നിൽക്കണത് ഇവിടെയാണ് ഗൈസ്, ഒന്ന് ഒന്നിന്റെ ഇവിടെ ആയിട്ട് ഒമ്പത്, ഒമ്പത് കണ്ട ഗൈസ് ഫുഡ്, രണ്ട് അതാണ്. അപ്പോ ഒന്നിന്റെ ഇത് ടിക്കറ്റല്ലേ ഗൈസ്, ഫുഡ് ഇവിടെ, ഫുഡ് ഇവിടെ എവിടെയാണ്, ഇവിടെയായിട്ടാണ് ഫുഡ് കാണിച്ചേക്കണേ. ഇതാണ് ഇതാണ് ഗൈസ് ഫുഡിന്റെ ഇത്. യെസ് ഗൈസ്, ദേർ ഈസ് എ ലോഗ്, ഐ വണ്ടർ വാട്ട് ഇൻസൈഡ്. യെസ്, നമുക്ക് മീറ്റ്, നമുക്ക് ഒരു ഇറച്ചി കഷ്ണം കിട്ടി എന്ന് പറയാണ്. കമ്പൈൻഡ് മീറ്റ് വിത്ത് സ്ലീപ്പിംഗ് പിൽസ്. യെസ് ഗൈസ്, നമ്മള് ആ മറ്റേ ഹോസ്പിറ്റലിയുടെ അവിടെ നിന്ന് സ്ലീപ്പിംഗ് പിൽസ് എടുത്തില്ലേ, അത് നമ്മൾ ഈ ഇറച്ചിയിൽ എടുത്ത് വച്ചേക്കുകയാണ്. ഓക്കെ, മനസ്സിലായി. ഇനി നമ്മൾ ഇത് എടുക്കണം. ഓൾറെഡി ഹാവ് ഇറ്റ്. യെസ് ഗൈസ്, നമ്മുടെ കയ്യിൽ ഈ സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെച്ച് നമ്മൾ എന്താണ് ഗൈസ് ചെയ്യേണ്ടത്? നോ ഐഡിയ. അടുത്ത ഹിന്റ് ഒന്ന് എടുത്താലോ, അടുത്ത ഹിന്റിങ് എടുക്കുക. ഫീഡ് ദ ഡോഗ് ഇൻ ദി പാർക്ക് മീറ്റ് വിത്ത് സ്ലീപ്പിംഗ് പിൽസ്. നമ്മളുണ്ടല്ലോ ഗൈസ്, ഈ പാർക്കിൽ ഒരു ഡോഗ് ഉണ്ട്, ആ ഡോഗിനുണ്ടല്ലോ ഗൈസ് ഈ മീറ്റ് കൊണ്ടു കൊടുക്കണം എന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ നമ്മളൊരു ഡോഗിനെ കണ്ടുപിടിക്കണം ഗൈസ്. ഡോഗിന് എവിടെ ഉള്ളത്, ഡോഗിന്റെ ഇത് ഇവിടെ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടോ നോക്കട്ടെ. ഇല്ല ഗൈസ്, ഡോഗിന്റെ ഇത് ഇവിടെ ഒന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നണേ. ഡോഗിന് ഫീഡ് ചെയ്യണം എന്നാണ് പറഞ്ഞേക്കണത്. നമ്മൾ ഇവിടെ മൊത്തം സെർച്ച് ചെയ്ത് നോക്കണം എന്നാണ് എനിക്ക് തോന്നണേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡോഗിനെ കണ്ടുപിടിക്കാൻ പറ്റുമായിരിക്കും. ഞാനൊന്ന് നോക്കട്ടെ, നമ്മുടെ ഈ നമ്മുടെ ഇപ്പം ഇവിടെ നിന്നെടുത്ത മീറ്റില്ലേ ഗൈസ്, അതിനകത്ത് നമ്മൾ സ്ലീപ്പിംഗ് പില്ല് ഇട്ടേക്കാണ്. അപ്പം നമ്മളുണ്ടല്ലോ ഡോഗിനെ ഉറക്കി കിടത്താനാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഡോഗ് ഉണ്ടല്ലോ, എന്തോ പ്രൊട്ടക്ട് ചെയ്യേണ്ടേ. നമുക്കപ്പോൾ ഡോഗിൻ്റെ അടുത്ത് നിന്നുണ്ടല്ലോ ഗൈസ്, ആ സാധനം അങ്ങ് അടിച്ച് മാറ്റണം. അതിന് വേണ്ടിയാണ് നമ്മളിത് ചെയ്യണേന്നാണ് എനിക്ക് തോന്നണേ. നമുക്ക് നോക്കാട്ടോ, ഇതെന്തെങ്കിലും ആണ്. ലുക്സ് ലൈക്സ് ദേർ വാസ് എ ഹോൾ ദാറ്റ് ഹാസ് ബീൻ സോണം. ഗൈസ് ഇവിടെ ഒരു ഹോളുണ്ട്, പക്ഷെ നമുക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. നോ ഐഡിയ ഗൈസ്, എനിക്ക് തോന്നുന്നു നമ്മൾ ഇനി അതിൻ്റെ ഉള്ളിലോട്ട് കയറണം. എനിക്കറിയില്ല, നമ്മൾ ആദ്യം ഒരു പട്ടീനെ കണ്ടുപിടിക്കണം എന്നാണ് ഗൈസ് പറഞ്ഞത്. പട്ടി എവിടെ ഉള്ളതെന്ന് നോക്കട്ടെ കേട്ടോ. ഇത് കേക്കടൊക്കെ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം ഗൈസ്. നമ്മൾ എല്ലാ സ്ഥലവും ഉണ്ടല്ലോ, അരിച്ച് പറക്കി നോക്കണം. അത്യാവശ്യം വലിയ പാർക്കാണ്, ഏത് സ്ഥലത്ത് എന്ത് വേണമെങ്കിലും വരാം. ഇവിടെ എന്താണ് ഗൈസ്, ഓ ഇവിടെയാണ് പട്ടി ഉള്ളത്. ഡോഗ് എവിടെയാന്ന് തോന്നുന്നതേ, ഫോർ ഫുഡ്. യെസ് യെസ് ഗൈസ്, നമ്മൾ ഇവിടെ നമുക്ക് പട്ടിയുടെ ഫുഡ് ഇട്ട് കൊടുക്കണം. യെസ്, പട്ടി കഴിക്കണ ശബ്ദം എനിക്ക് കേൾക്കാൻ പറ്റണ്ട്. ഉറങ്ങി ഉറങ്ങി. യെസ് ഇരുന്ന, ഓ നമ്മൾ അല്ലാണ്ട് ഇതിന്റെ ഉള്ളിലോട്ട് കീറുവാണെങ്കിൽ ഉണ്ടല്ലോ ഗൈസ്. യെസ് ഇവിടെ ഒരു സാധനം ഉണ്ട്, സിസർ.
യെസ് ഗൈസ്, നമുക്ക് സീസറി കിട്ടി. എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഗൈസ്, നമ്മൾ നേരത്തെ ഒരു സ്ഥലത്ത് പോയി ഇറങ്ങും. അവിടെ നമുക്ക് എന്തോ നമുക്ക് അതിൻ്റെ ഉള്ളടി ഇതെന്താണ് ഗൈസ്, നമുക്ക് എന്തോ ഒരു ലോക്കും കൂടെ കിട്ടിയിട്ടുണ്ട്. നോ ഐഡിയ ഗൈസ്, പൈസയും കിട്ടിയിട്ടുണ്ട്. നോ ഐഡിയ എന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ എന്തായാലും ഇവിടെ മൊത്തം തപ്പി നോക്കാം. വണ്ണാ ഇവിടെ എന്തോ വണ്ണെന്ന് കീതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഹിൻഡ് എടുത്താലേ ഗൈസ്. മിക്കവാറും എനിക്ക് തോന്നുന്നുണ്ടല്ലോ നമ്മുടെ കത്രികയുണ്ടല്ലോ ഗൈസ്, വച്ച് നമ്മൾ മറ്റേ സ്ഥലത്തേക്ക് കീറി പോകണമായിരിക്കും. ഞാൻ ഹിൻഡ് എടുക്കാം ഗൈസ്, അല്ലാണ്ട് നമുക്കൊന്നും മനസ്സിലാവില്ല. സ്നേക്ക് ഇൻ ടു ദി മെയിൻ ടെന്റ്, യെസ് നമ്മൾ ഇതെടുക്കണ്ടേ ഗൈസ്. സ്നേക്ക് ഇൻ ടു ദി മെയിൻ ടെന്റ്, ഇവിടെ മെയിൻ ആയിട്ടുള്ള ടെന്റിലേ ഗൈസ്, അതിന്റെ ഉള്ളിലോട്ട് നമ്മുടെ കയറാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഗൈസ്, നമ്മളെ കത്രിക കിട്ടിയില്ലേ, ആ കത്രിക വെച്ച് നമ്മൾ അതിന്റെ ഉള്ളിലോട്ട് കയറണം. കത്രിക വെച്ച് മുറിച്ച് അതിന്റെ ഉള്ളിലോട്ട് കയറാനാന്നാണ് എനിക്ക് തോന്നണേ. നമുക്ക് നോക്കാട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാണ് മെയിൻ ടെന്റ്, സർക്കസ് നടക്കുന്ന മെയിൻ ടെന്റ് ഇതാന്ന് തോന്നുന്നു. നമുക്ക് ഇങ്ങോട്ടാണ് ഗൈസ്, ഇങ്ങോട്ടാണ്, ഇങ്ങോട്ടാണ് കയറേണ്ടത്. ലെറ്റ്സ് ഗോ, നമുക്ക് കയറാം ഗൈസ്. നോ സീനാണ്, ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? ആ ഇവിടെ നമ്മൾ നമുക്ക് കിട്ടിയ കപ്പൂട്ട് എന്തിനാണ് കത്രി ഇങ്ങോട്ട് വയ്ക്കുക? യെസ് ഗൈസ് കറക്റ്റ്, കണ്ടോ ഇത് കേൾക്കണ ഒരു ഹോൾ ഉണ്ട്. കയറാൻ പറ്റില്ല, എന്താണ് കയറാൻ പറ്റില്ല ഗൈസ്. ഓ അങ്ങനെ കയറണം, നമ്മൾ ഇഴഞ്ഞ് കയറണ്ട. യെസ് എനിക്ക് മനസ്സിലായി, മനസ്സിലായി. യെസ് യെസ് ഗൈസ്, നമ്മൾ മെയിൻ ടെന്റിന്റെ ഉള്ളിലോട്ട് തിരിയുണ്ട് ഗൈസ്. ഇവിടെ തൊട്ട് നമ്മൾ ബാക്കി നമുക്ക് എന്താ സംഭവിക്കണമെന്ന് എനിക്കറിയില്ല. ആരോ വേറെ നടക്കുന്ന ശബ്ദം ഞാൻ കേൾക്കണ്ടല്ലോ ഗൈസ്, സീനാവും. നോ ഐഡിയ ആണ്, നമ്മൾ മെയിൻ ടെന്റിന്റെ ഉള്ളിലോട്ട് കയറുകയാണ്. നേരെ പോകണം, ഓ നേരെ തന്നെ പോകണം ഗൈസ്, ഇവിടെ വേറെ ഒന്നുമില്ല. നേരെ തന്നെ പോകണം, കുറച്ച് സ്പീഡിൽ പോകാം. നമുക്ക് എന്തായാലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം ഗൈസ്. എനിക്ക് തോന്നണേ നമ്മുടെ പെന്നി വൈസ് നമ്മുടെ മേളിൽ തന്നെയുണ്ട്. അറിയില്ല ഗൈസ്, നമ്മൾ ഈ ടെന്റിന്റെ അല്ല ഈ സാധനത്തിനുള്ള വെന്റിന്റെ അപ്പുറത്തെ താറായിട്ടുണ്ട്. ആ എനിക്ക് തോന്നണേ നമ്മുടെ ഈ സാധനം എടുത്ത് വയ്ക്കേണ്ടി വരിക. സ്ക്രൂ ഡ്രൈവർ, യെസ് യെസ് ഗൈസ്. നമ്മൾ വേറൊരു മുറിയിലെത്തി. യു വിൽ ഡൈ ദെയർ, യു വിൽ ഡൈ ദെയർ. എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ ഡോറ് തുറന്ന് പുറത്തേട്ട് പോകണം ഗൈസ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഒരു ലോക്ക് കണ്ടുപിടിക്കാനുണ്ട്. എനിക്ക് ഗൈസ് ഇവിടുന്ന് വീണ്ടും ഒരു സ്ലൈഡ് കിട്ടിയിട്ടുണ്ട്. നമുക്കുണ്ടല്ലോ ഗൈസ് ഇവിടെ ഒരു ലോക്ക് കണ്ടുപിടിക്കാനുണ്ട്. ഓക്കെ ഓക്കെ, മനസ്സിലായി. നമുക്ക് ഇവിടെ നമുക്കുണ്ടല്ലോ ഗൈസ് എന്തോ ഒരു ടൈം പീസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഗെയിം ഇവിടെ നമുക്ക് സേവ് ചെയ്തേക്കാം. ഗൈസ് നമ്മളുണ്ടല്ലോ ഈ ഡോറ് തുറന്ന് നമുക്ക് അപ്പുറത്തേക്ക് പോകാനുണ്ടല്ലോ ഗൈസ്. നമുക്ക് ഒരു കോഡിന്റെ ആവശ്യമുണ്ട്, നമ്മൾ അത് കണ്ടുപിടിക്കണം. ഒരു ഹിൻഡ് അങ്ങ് എടുത്ത് നോക്കിയാലോ ഗൈസ്, ഹിൻഡ് എടുത്ത് നോക്കാം. സ്നീക്ക് ഇൻ ടു ദി, എന്താണ് ചെയ്യേണ്ടത്? ഫൈൻഡ് എ സ്ലൈഡ് നിയർ ദി സിനിമ. ഓക്കെ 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 ഗൈസ്, ഒന്ന് ഒരു സ്ലൈഡ് ഉണ്ട്, രണ്ട് സ്ലൈഡ് ഉണ്ട്, മൂന്ന് സ്ലൈഡ് ഉണ്ട്. നമ്മുടെ ഇനി ഒരു സ്ലൈഡ് ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് സിനിമ, സിനിമ എവിടെയാണെന്ന് നമുക്ക് ലൊക്കേഷൻ അറിയണം. സിനിമയുടെ അടുത്ത് ഒരു സ്ലൈഡ് ഇങ്ങനെ ഉണ്ട്, അതിങ്ങനെ നമ്മുടെ കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കുകയാണ്. അപ്പം നമ്മൾ ഇവിടെ വന്നിട്ട് ഇത്രയും പരിപാടി ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. നമ്മളിനി പോകെ പോകെ ഈ കോഡ് കണ്ടുപിടിച്ചിട്ട് വേണം ഈ ഡോർ തുറക്കാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നമുക്ക് എന്തായാലും നേരെ സിനിമയുടെ അങ്ങോട്ട് പോവാം. അവിടെ നിന്ന് നമുക്ക് വേറൊരു സ്ലൈഡ് ഇങ്ങനെ കണ്ടുപിടിക്കാനുണ്ട്. യെസ് ഗൈസ് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. സിനിമ ഏതാണ്? സിനിമ 12, 12 മീൻസ് ലേക്ക് 11. യെസ്, ഓ ലേക്കിന്റെ തൊട്ടിപ്പുറേ. യെസ്, നമ്മൾ ഈ സ്റ്റെപ്പ് കയറി വന്നതിന്റെ തൊട്ടിപ്പുറേ ഗൈസ്. മനസ്സിലായി, മനസ്സിലായിട്ടുണ്ട്. ആ ഇത് ഗൈസ്, ഈ വലിയൊരു ഷെഡ് കണ്ട, എനിക്ക് തോന്നുന്നത് ഇതാണ് സിനിമ. സിനിമയുടെ അവിടെ നിന്ന് നമ്മുടെ ഒരു സ്ലൈഡ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ സ്ലൈഡ് കണ്ടുപിടിക്കണം ഗൈസ്. ഓ ഗൈസ് ഇതാണ് സിനിമ. യെസ് ഇവിടുന്ന് ഏതൊരു, ഓ ഗൈസ് ദേ ഇവിടെ ഒരു ചുമന്ന ഇത് കണ്ട. യെസ് അടുത്ത സ്ലൈഡും കിട്ടിയിട്ടുണ്ട്. ഇതെന്താണ്? ദിസ് ലുക്സ് ഓൾഡ് ബട്ട് മേ ബി ഇറ്റ് സ്റ്റിൽ വർക്ക്സ്. ഗൈസ് ഇവിടെ നമ്മൾ എന്തോ ചെയ്യാനുണ്ടല്ലോ, ഇവിടെ എന്തോ ചെയ്യാനുണ്ട് ഗൈസ്. ഒന്നുകൂടെ ഹിൻഡ് എടുക്കുകയാണ്, ഫൈൻഡ് എ സ്ലൈഡ് ഇൻ ദി ടോയ്ലറ്റ്. ഗൈസ് നമ്മൾ വേറൊരു സ്ലൈഡ് ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കാണ് ടോയ്ലറ്റിന്റെ ഉള്ളിൽ നിന്ന്. ടോയ്ലറ്റ് അപ്പൊ എവിടെയാണെന്ന് നോക്കട്ടെ ഗൈസ്. എടാ ഇനിയും ഒരു ഇനിയും സ്ലൈഡ് കണ്ടുപിടിക്കണം ഗൈസ്. സിനിമയുടെ അവിടെ നമ്മൾ ഒരു സ്ലൈഡ് കണ്ടുപിടിച്ചു, നമ്മുടെ ഇനി ഒരു സ്ലൈഡ് ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കാണ് ടോയ്ലറ്റിന്റെ അവിടെ നിന്ന്. ടോയ്ലറ്റ് എവിടെയാണെന്ന് നോക്കട്ടെ. ഇടാ ടോയ്ലറ്റ് എവിടെയാണ്? ടിക്കറ്റ്, കാരസല്, ട്രെയിൻ, അഡ്മിനിസ്ട്രേഷൻ, സർക്കസ്, കാർസ്, ബോട്ട്, ഫെറീസ് വീല്, ഫുഡ്, സ്റ്റിറ, അതെന്താണ് ഗൈസ് സ്റ്റിറർ എന്ന് പറഞ്ഞ സാധനം അറിയില്ല. ലേക്ക് സിനിമ, അയ്യോ അവനോട് വന്റെ എന്ന് തോന്നണോ. എന്റെ പൊന്നേ ഗൈസ് അവൻ്റെ അമ്മച്ചി അവൻ്റെ കണ്ട്. ഇല്ല ഇല്ല ഇല്ല, സേഫാ സേഫാ സേഫാ, നമ്മൾ സേഫാ. അവൻ ടിക്കറ്റിന്റെ അങ്ങോട്ട് പോണേ ഗൈസ്. ഇവിടെ എവിടെയാണ് ടോയ്ലറ്റ്? അവിടെ ടോയ്ലറ്റ് നമ്മൾ എടാ ഡെസ്റ്റിനേഷൻ അവിടെ ഇത് വെച്ചേക്കണേ, അവിടെ ടോയ്ലറ്റ് ഇല്ല ഗൈസ്. ഞാൻ എന്തിനാണ് ഈ കോയിനൊക്കെ എടുക്കണേ എനിക്കറിയില്ല. പക്ഷേ താഴത്ത് കിടന്നൊന്ന് പോവണ്ട, ഇത് സിനിമ, ഇത് ലേക്ക്. ഇനിയിപ്പോ ടോയ്ലറ്റ് എവിടെയാണ് ഗൈസ്? നമുക്ക് ടോയ്ലറ്റ് ആണ് വേണ്ടത് ഗൈസ്. മേ ബി നമ്മുടെ ഈ അഡ്മിനിസ്ട്രേഷൻ്റെ ഉള്ളിലായിരിക്കും ടോയ്ലറ്റ്, എനിക്ക് തോന്നണേ അങ്ങനെയാണെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ഇവിടെ ഒന്നുകൂടെ കയറി നോക്കാം കേട്ടോ.
ഇത് വീണു. അയ്യോ ഗൈസ് വരണ്ട് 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 ഇവിടെ ഒരു ഡോറില്ല. യെസ് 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 കേറി വിളിച്ച് ഗൈസ് സീനില്ല സീനില്ല ഗൈസ് നോക്കട്ടെ കേട്ടോ. ഇവിടെ നമ്മൾ ഓ നമ്മൾ ആ ഡോറൊന്നും തുറന്നിട്ടില്ല ഗൈസ്. പെന്നി വൈസ് ആ ഡോർ തുറന്ന് അങ്ങോട്ടൊക്കെ പോകണം നമ്മൾ കണ്ടായിരുന്നു. നമുക്ക് അങ്ങോട്ടും കൂടെ ഒന്ന് പോയി നോക്കണം കേട്ടോ ഗൈസ്. നൈസായിട്ട് പോയാലോ, അവനിവിടെ ഇല്ലാന്നാണ് എനിക്ക് തോന്നണേ. യെസ് തുറന്ന്. ഓ തീർന്ന് കഴിച്ച തീർന്ന് ചത്ത് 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 ചത്ത്. ഓ പെന്നി വൈസ് വരണ്ട്, എന്റെ പുന്നി അവൻ വരണ്ട്. കക്കൂസിനുള്ളിലായിട്ട് പോവാണേ, അവൻ അങ്ങോട്ട് പോവാണ് ഗൈസ്. നമുക്ക് ഇറങ്ങി ഓടിയാലാ, വേണ്ട ഇപ്പൊ ഇറങ്ങി ഓടുവാണെങ്കിൽ അവൻ എന്തായാലും പിടിക്കും. എടാ പെന്നി വൈസ് എന്റെ പൊന്നി ഗൈസ്, എന്ത് സീനാണിത്, ഞാൻ ഇല്ലാണ്ടായി അവിടെ അങ്ങ്. ആ പോട്ടെ ഗൈസ്, അന്നിട്ട് നമുക്ക് 5 slides കിട്ടി. ഇനി അടുത്തത് എന്താണ്? ലുക്ക് അറ്റ് ഓൾ സ്ലൈഡ്സ് യൂസിങ് പ്രൊജക്ടർ ഇൻ ദി പാർക്ക്. എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം കണ്ട സാധനമില്ല ഗൈസ്, അതൊരു പ്രൊജക്ടർ ആയിരുന്നു. അതിനകത്ത് ഓ ഇത് ഫിലിമാന്ന് തോന്നുന്നു ഗൈസ് ഈ സ്ലൈഡ് എന്ന് പറഞ്ഞത്. അത് നമ്മൾ അവിടെ കൊണ്ട് ഇടാനാണ് നമ്മുടെ അടുത്ത് പറഞ്ഞേക്കണത്. ലെറ്റ്സ് ഗോ ഗൈസ്, നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്യാം. എൻ്റെ പുന്നി ഗൈസ്, അവൻ സിനിമയുടെ അവിടെ എത്തി ഗൈസ്. എനിക്ക് തോന്നുന്നു ഇനി അടുത്ത കളി മൊത്തം ഇവിടെയാന്ന് തോന്നുന്നു. നമ്മുടെ സ്ലൈഡ് മൊത്തം അതിനകത്ത് ഇട്ട് നോക്കാനാണ് ഗൈസ് പറഞ്ഞേക്കണത്. സോ ഇവൻ പോകണം, ഇവൻ പോവാണ്ട് നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവൻ പോട്ടെ ഗൈസ് ഇവിടെ നിന്ന് നൈസായിട്ട്. നമുക്ക് ഇവനെ ഓടിച്ച് വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയാലോ. യെസ് അവനിങ്ങോട്ട് വരണ്ട്, വാടാ. യെസ് വരണ്ട്, പക്ഷെ അവന് കുറച്ച് സ്പീഡ് കൂടുതലാന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഞാൻ പൂക്കുറ്റി പോകണമല്ലോ, പോവാണ് ഗൈസ്. അവന് ഞാൻ പിടുത്തം കൊടുക്കില്ല, പിടുത്തം കൊടുക്കില്ല. പക്ഷെ അവൻ എന്റെ തൊട്ടുപുറക്കത്തിന് ഉണ്ടെന്നാണ് എനിക്ക് തോന്നണേ. ഇല്ല സീനില്ലാന്നാട്ട് എനിക്ക് തോന്നണേ. യെസ് വെട്ടിച്ചിട്ടുണ്ട്, വെട്ടിച്ചിട്ടുണ്ട് ഗൈസ്, വെട്ടിച്ചിട്ടുണ്ട്. ആ ഹാർട്ട് ബീറ്റിന്റെ സൗണ്ട് കുറഞ്ഞു. ഇനി നമ്മൾ ഇവിടെ സാധനം എല്ലാം ഉറണം എനിക്ക് തോന്നണേ. യെസ് ഓ ഗൈസ് ടൈം പീസ് 5, ടൈം പീസിന്റെ അവിടെ 5 നമ്പർ കണ്ട. നൗ ഐ റിമെമ്പർ, ഐ സെറ്റ് ഇറ്റ് ബിഫോർ ഗോയിങ് ടു സ്ലീപ്. സോ ഐ ആം ജസ്റ്റ് കുഡ് ഡ്രീം ബി ആൻ ആഫ്റ്റർ മാത്ത് ഓഫ് ദി മിലിറ്ററി എക്സ്പീരിമെന്റ്. നമ്പർ 5 ഈസ് ഓൺ എ സ്ലൈഡ്. ഗൈസ് എനിക്ക് തോന്നണേ നമ്മൾ ഉദ്ദേശിച്ചത് കറക്റ്റാണ്. നമ്മൾ ഏതൊരു ഡ്രീമിൽ വന്നേക്കുവാണ് ഗൈസ്, ഏതൊരു ഡ്രീമിൽ വന്നേക്കുകയാണ്. ആ ടൈം പീസൊക്കെ വെച്ച് നമ്മൾ ഓർമ്മയുണ്ടെന്നൊക്കെ പറയാണ്. അടുത്തത് കാറ് കാണിക്കുകയാണ് ഗൈസ്. ദി അതർ ഡേ ദ ഹെലികോപ്റ്റർ ലാൻഡഡ് ഓൺ ദി സെൻട്രൽ സ്ട്രീറ്റ് ആൻഡ് മിലിറ്ററി. വൈ ആർ ദേ ഇൻ ദി ടൗൺ ഗൈസ്? നമ്മൾ ഏതോ ഡ്രീമിൻ്റെ ഉള്ളിലാണ്. നമുക്കുണ്ടല്ലോ ഗൈസ് ഈ സ്ലൈഡ് ഇടുമ്പോൾ നമ്മുടെ ലൈഫിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളും നമുക്ക് ഓർമ്മ വരണ്ട്. എടാ ഇവിടെ എവിടെയും കണ്ട് പെന്നി വൈസ് ഉണ്ടെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ ഇട്ടു, ഒരു ഗ്ലാസ്, ഒരു വെള്ളം, 4 ദ ലാസ്റ്റ് വീക്ക് എവരിബഡി ഫ്രം അവർ ഡിസ്ട്രിക്ട് സഫേർഡ് ഫ്രം ഹെഡേക്ക് പിൽസ്. നമ്പർ 4 ദിസ് ലൈഫ്, വാട്ട് ആർ ദിസ്, വാട്ട് ആർ ഓൾ ദീസ് ടെംപേഴ്സ്. അമ്മച്ചേ ഞാൻ പുറകിട്ട് ഗൈസ്. ഓടാ എനിക്ക് തോന്നുന്നു ഗൈസ് നമ്മൾ ആ നമ്പർ മൊത്തം റിമെമ്പർ ചെയ്യണമെന്നായിരുന്നു. ഗൈസ് നമ്മുടെ റിയൽ ലൈഫിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളുണ്ടല്ലോ നമ്മുടെ സ്ലൈഡിൽ നമുക്ക് ഓർത്ത് വെക്കണേ ഗൈസ്. നമ്മളിപ്പോൾ ഒരു ഡ്രീമിലാന്നാണ് പറഞ്ഞേക്കണത്. നമ്മൾ ഉദ്ദേശിച്ചത് കറക്റ്റാണ് ഗൈസ്. നമ്മൾ ഏതോ ഒരു ഡ്രീമിൻ്റെ ഉള്ളിലാണ് വന്നേക്കണത്. അപ്പോൾ ടൈം പീസൊക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ ആദ്യം തന്നെ നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇനി നമുക്ക് 1-2 സ്ലൈഡ് ഇടാനില്ലേ. യെസ് യെസ് ഗൈസ്, ഡേഞ്ചർ, ക്ലോസ് ഏരിയ, കീപ്പ് ഔട്ട്, 3 പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഐ റിക്കോൾ ഐ ഹാവ് സീൻ ദി സൈൻ നോട്ട് ഫാർ ഫ്രം ദി ഹൗസ്. വാട്ട് ഡു ദേ ഹൈഡ് ഫ്രം അസ്? നമ്പർ 3 ഈസ് റിട്ടൺ ഓൺ ദി സ്ലൈഡ്. യെസ് ഗൈസ്, ഇത് നമ്മുടെ റിയൽ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങളാണ് എല്ലാം. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത്, യെസ് അടുത്തത് ഗൈസ് മിലിറ്ററിക്കാർ. നമ്മുടെ വീടിൻ്റെ അടുത്ത് മിലിറ്ററിക്കാർ വന്നതും ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയതൊക്കെ കണ്ടു. യെസ്റ്റർഡേ ഐ ഹേർഡ് മിലിറ്ററി സ്പോക്ക് സംതിങ് അബൌട്ട് സൈക്കോളജിക്കൽ വെപ്പൺ ഇൻക്രീസിങ് ഫിയർ ഓർ സംതിങ് ലൈക്ക് ദാറ്റ്. ഐ ഡിഡ്ൻ ഗെറ്റ് മച്ച്. യെസ് ഇറ്റ്സ് 7 ഓൺ ദി സ്ലൈഡ്. ഐ ഗോ ടു മെമ്മറൈസ് ഇറ്റ്. ഗൈസ് എല്ലാ സൈഡും നമ്മൾ തീർന്നു. പെന്നി വൈസ് ആ വഴി പോകണ്ട്. ഞാനപ്പോൾ ഇങ്ങോട്ട് ഓടുവാണേ ഒരു സേഫ്റ്റിക്ക് വേണ്ടി. പെന്നി വൈസ് അപ്പുറത്താണ് ഗൈസ്, സീനില്ല ഗൈസ്. അപ്പോൾ നമ്മളുണ്ടല്ലോ ഗൈസ് ഒരു ഡ്രീമിൻ്റെ അകത്ത് ട്രാപ്പായേക്കുകയാണേ. അപ്പോൾ നമ്മുടെ റിയൽ ലൈഫിലുണ്ടല്ലോ ഗൈസ് ഒത്തിരി മിലിറ്ററിക്കാർ വലിയ ഹെലികോപ്റ്ററിൽ നമ്മുടെ ടൗണിൻ്റെ അവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ അടുത്ത് നിന്ന് അവരെന്തോ ഹൈഡ് ചെയ്യുകയാണേ. എന്താണെന്നൊന്നും നമുക്ക് അറിയില്ല എന്നൊക്കെ പറയുകയാണ് ഗൈസ്. എനിക്കും ഒന്നും അറിയില്ല ഇതെന്താന്ന്. പെന്നി വൈസ് ഇവിടെ എവിടെ ഉണ്ടല്ലോ ഗൈസ്. നമുക്കിനി എന്താണ് ചെയ്യേണ്ടത്? സ്നീക്ക് ഓൺ ദി അരീന, ടേക്ക് എ ചെയിൻ ഓൺ ദി അരീന ഓഫ് ദി ടെൻറ്റ്. ഓൺ ദി അരീന, അരീന ഇവിടെ ഇതാണ് ഗൈസ്. നോക്കട്ടെ അരീനയുടെ അവിടെ നിന്ന് നമുക്കൊരു ചെയിൻ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അരീന ഇതാണ് ഗൈസ്, ടിക്കറ്റ്, കാർസൽ, ട്രെയിൻ, അഡ്മിനിസ്ട്രേഷൻ, സർക്കസ്, കാർസ്, ബോട്ട്. ഒമ്മേ ഗൈസ് പണിപാളി പണിപാളിയാവും വരണ്ട്, പെന്നി വൈസ് വരണ്ട്.
എനിക്കറിയില്ല ഗൈസ്, നമുക്ക് അരീന കണ്ടുപിടിക്കണം. അരീനയുടെ അവിടെ നിന്ന് നമ്മുടെ ഒരു ചെയിൻ എടുക്കാനാണ് പറഞ്ഞേക്കണത്. ഒരു ചെയിൻ നമുക്ക് കണ്ടുപിടിക്കണം ഗൈസ്. അരീന ഇതാണ്, അരീന ഇതാണ് ഗൈസ്. ഇത് വലുതായിരിക്കും അരീന. നോ ഐഡിയ ഗൈസ്, എനിക്ക് തോന്നണം മേ ബി ഇതായിരിക്കും അരീന. ഗൈസ് നമുക്കുണ്ടല്ലോ ആ സാധനത്തിന്റെ അടിയിൽ നിന്ന്, അല്ല നമ്മൾ ആ സ്ലൈഡ് വച്ചപ്പോ നമുക്ക് അതിനകത്തുനിന്ന് ഒത്തിരി നമ്പേഴ്സ് കിട്ടിയില്ലേ ഗൈസ്. മേ ബി എനിക്ക് തോന്നണം നമുക്ക് ഇവിടെ ഒരു ഡോർ തുറക്കാൻ നമ്പർ വേണമല്ലോ. എനിക്ക് തോന്നണേ നമ്മൾ ആ നമുക്കിപ്പോൾ ആ നമ്പർ ആയിരിക്കും അതിനകത്ത് നിന്ന് കിട്ടിയതാണ് എനിക്ക് തോന്നുന്നത്. ഇതിനകത്ത് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ നമ്പർ തന്നെ ടൈപ്പ് ചെയ്തോളും, നമ്മൾ ടൈപ്പ് ചെയ്യേണ്ട കാര്യമില്ല. സോ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. യെസ് ഗൈസ്, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കമോൺ ലെറ്റ്സ് ഗോ. ഞാൻ എന്റെ ഗെയിം എന്തായാലും ഒന്ന് സേവ് ചെയ്തേക്കാം ഗൈസ്. നമ്മൾ ചത്താലും നമുക്ക് ഇവിടെ നിന്ന് തന്നെ വീണ്ടും വരാലോ. അപ്പോ നമുക്ക് യെസ് ഗൈസ്, യെസ് ഗൈസ്, കണ്ടോ കണ്ടോ കണ്ടോ, സ്നേക്ക് ഓൺ ദി അരീന. യെസ്, നമ്മൾ ഇങ്ങോട്ട് തന്നെയാണ് വരേണ്ടത്. ഇത് ഞാൻ തുറന്നു. ഇവിടുന്ന് എന്തോ, ഓ ഗൈസ് ഇത് നോക്കി, എന്ത് സെറ്റപ്പ് സ്ഥലമാണ് ഗൈസ് ഇത്. ഓ ഇവിടെ പൈസ ഉണ്ടല്ല, പൈസ ഉണ്ട് ഗൈസ്. ഇവിടെ എന്തോ നടക്കാൻ പോകുന്നതാണ് എനിക്ക് തോന്നണേ. ഈ സെന്ററിലായിട്ട് എന്തോ സാധനം വെച്ചിട്ടുണ്ട് ഗൈസ്. മിന്നി തിളങ്ങണുണ്ടോ? ചെയിൻ ഗൈസ്, ചെയിൻ കിട്ടി, അടുത്ത ചെയിനും കിട്ടി. നോ ഗൈസ്, ഇവിടെ എന്തോ ലോക്കായിന്നാണ് എനിക്ക് തോന്നണേ. ഒരു ഫെൻസ് പൊങ്ങി വന്നേക്കാണ് ഗൈസ്. എസ്കേപ്പ് ദി മെയിൻ ടെൻഡ. എടാ നമ്മൾ പെന്നി വൈസിന്റെ അടുത്തെത്തി ഗൈസ്. നമ്മൾ ഇവിടുത്തെ എസ്കേപ്പ് ആവണം എന്ന് പറഞ്ഞേക്കാണ് ഗൈസ്. ഇത് പണിയായിന്നാണ് എനിക്ക് തോന്നണേ. ഓണോ ഓടാ പെന്നി വൈസിന് നോക്കിയ ഗൈസ്. ആടാ എന്താണ് ചെയ്യേണ്ടത് ഗൈസ്, എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്. എടാ കണ്ണാണ പറ്റില്ല. അയ്യോ അയ്യോ, ഓ ഗൈസ് എന്താണ് ഗൈസ് ഇവൻ ചെയ്യണത്. ഓടാ ഇവൻ എന്താണ് ഗൈസ് കാണിക്കണേ. ഇവര് പ്രാന്തായ മോനെ. ഗൈസ് ഇത് എന്താണിത് ഗൈസ്, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്. എനിക്ക് കണ്ണ് കാണാനും പറ്റും, കണ്ണ് കാണാനും പറ്റില്ല. ഇവരെന്ത് തേങ്ങയാണ് ഈ കിടത്ത് കാണിക്കണേ മോനെ. ഓ അയ്യോ ഗൈസ് ഇതെന്താണ് ഗൈസ്, ഗെയിം ഗ്ലിച്ചായി. എടാ ഗെയിം വീണ്ടും ഗ്ലിച്ചായി ഗൈസ്. ഇവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുള്ളാട്ടാ. എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഗൈസ് നമുക്ക് ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്യാം. നന്നായി ഗൈസ്, ഞാൻ ഗെയിം സേവ് ചെയ്തത്. നമുക്ക് ഒന്നുകൂടെ ചെയ്യാട്ടോ. എന്തിനാണ് ഗൈസ് അത് വീണ്ടും ഗ്ലിച്ചായി പോയത്? എന്താണ് ഇങ്ങനെ ഇവിടെ ഇറങ്ങുക? യെസ് ഗൈസ്, ഗെയിം ഗ്ലിച്ച് ആയി പോകണം. യു ഡൈ ദേർ, യു വിൽ ഡൈ ദേർ. നോക്കാം നമുക്ക് ഇവിടുന്ന് ചെയിൻ എടുക്കുക. ഗൈസ് ഈ ഗെയിം വീണ്ടും ഗ്ലിച്ച് ആവുകയാണെങ്കിൽ അടുത്തത് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. നമുക്ക് നോക്കാം. യെസ്, പെന്നി വൈസ് ഇവിടെ വരും, ഓൾറെഡി നമുക്കറിയാം. ഒന്നോടെ നോക്കട്ടെ ഗൈസ്, ഇതെന്താണ് ഗെയിം ഗ്ലിച്ച് ആവണേ എന്നൊരു പിടുത്തൂലേ ഗൈസ്. നോക്കട്ടെ എന്താ ചെയ്യണേന്ന് നോക്കട്ടെ ഗൈസ്. എനിക്ക് തോന്നണേ അവൻ നമ്മളെ പിടിക്കാൻ വേണ്ടി ഓടി വരും, അപ്പം നമ്മൾ ഒഴിഞ്ഞു മാറണമെന്നാണ് എനിക്ക് തോന്നണേ. യെസ് ഗൈസ്, നമ്മൾ ഒഴിഞ്ഞു മാറണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അമ്മേ, യെസ് യെസ് യെസ്, അറിയില്ല. അയ്യോ ഗൈസ്, എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്. എനിക്ക് കണ്ണു കാണാൻ പറ്റില്ല. അയ്യോ അമ്മച്ചേ, ഗൈസ് കണ്ണു കാണാൻ പറ്റില്ല. അയ്യോ അയ്യോ അയ്യോ, എന്താണ് ചെയ്യേണ്ടത്. ആ പിടിക്കാൻ പറ്റോ ഗൈസ്, എന്താണ് ചെയ്യേണ്ടത്. ഒരു ഐഡിയ ഇല്ല ഗൈസ്. ഇവിടെ എന്തോ സാധനമുണ്ട്, എന്തായാലും ഇവരുണ്ട്. എന്താണ് ഗൈസ്? ഓ ഓ ഗൈസ്, എനിക്ക് തോന്നണേ നമ്മൾ ഇവന് ഇതിനുള്ളിൽ കയറ്റി ലോക്ക് ചെയ്യണമെന്നാണ്. പെന്നി വയസ്സിന് നമ്മൾ ഇതിനുള്ളിൽ കയറ്റി ലോക്ക് ചെയ്യണമെന്നാണ് ഗൈസ് എനിക്ക് തോന്നണേ. അമ്മേ ഗൈസ്, പണിപാളി. എടാ കരണ്ട്, കരണ്ട്. അയ്യോ ഗൈസ്, ടെററാണ്. മുടിയാതെ തമ്പി, മുടിയാതെ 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 തമ്പി, മുടിയാതെ മുടിയാതെ. കാപ്പാത്ത് കാപ്പാത്ത് കാപ്പാത്തിങ്ക കാപ്പാത്ത് ഗൈസ്, കാപ്പാത്ത് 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 കാപ്പാത്ത്. കടവുളേ കടവുളേ ഗൈസ്, എനിക്കറിയില്ല എന്ത് ചെയ്തത്. എടുമ്പോ വീണ്ടും ഗ്ലിച്ചായി, എടുമ്പോ വീണ്ടും ഗ്ലിച്ചായി തോന്നുന്നു ഗൈസ്. എന്ത് തേങ്ങയാണ് ഗൈസ്, വീണ്ടും ഗ്ലിച്ചായി ഗൈസ്. എനിക്ക് എനിക്കൊരു കാര്യം മനസ്സിലായി. ഇവനെ നമ്മള് നമ്മളുണ്ടല്ലോ ഗൈസ്, ആ കേജില്ലേ, ആ കേജിന്റെ ഉള്ളിൽ നമ്മൾ ആ ലിവർ താത്തൂലേ ഗൈസ്. അപ്പൊ രണ്ട് ഡോറും നമ്മുടെ ക്ലോസ് ചെയ്യും. അപ്പൊ നമ്മൾ ഇവനുണ്ടല്ലോ ഗൈസ്, അതിന്റെ ഉള്ളിൽ കയറ്റി പൂട്ടണം. അതാണ് കളി. കടവുള ഇവനിവിടെ ഗ്ലിച്ച് ആയിട്ടുണ്ട് ഗൈസ്. പക്ഷേ ഇതെന്ത് കഷ്ടമാണ് ഗൈസ്, ഇവനിവിടെ വീണ്ടും ഗ്ലിച്ചായത്. എനിക്ക് തോന്നുന്നു നമ്മൾ വീണ്ടും ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരുന്നതാണ്. നമുക്ക് ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്യാം. ഹിയർ വി ഗോ അഗൈൻ ഗൈസ്. നമ്മൾ ഒന്നുകൂടെ വന്നിട്ടുണ്ട്. ഇത്തവണ ഗ്ലിച്ച് ആവാൻ വേണ്ടി കംപ്ലീറ്റ്. അമ്മേ അമ്മേ, ഓ അങ്ങോട്ട് പോയി. ഇത്തവണ ഗ്ലിച്ച് ആവാൻ വേണ്ടി കംപ്ലീറ്റ് ചെയ്താൽ മതിയാവുന്നു ഗൈസ്. യെസ് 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 യെസ്, പിടിച്ചില്ല പിടിച്ചില്ല പിടിച്ചില്ല. ഇത്തവണ ഗ്ലിച്ച് ആവാൻ വേണ്ടി കംപ്ലീറ്റ് ചെയ്താൽ മതിയായിരുന്നു. നോക്കട്ടെ നോക്കട്ടെ. അമ്മേ, ഇപ്പൊ പണി പാളിയനെ.
ഓ യെസ് ഗൈസ്, നമ്മൾ ഇവനെ ഇതിന്റെ ഉള്ളിൽ കേറ്റണമെന്നാണ് എനിക്ക് തോന്നണേ. കം ഓൺ, യെസ് ഇത് താത്തണം. നോ, അയ്യോ അയ്യോ, യെസ് ഗൈസ് നമ്മൾ ഇവനെ ഉണ്ടല്ലോ ഇതിന്റെ ഉള്ളിൽ കേറ്റണം. യെസ്, കം ഓൺ കം ഓൺ, ബാ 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 ബാ. എടാ ലോക്കാക്കി, യെസ് ഗൈസ് ലോക്കാക്കി. ഇനി നമ്മൾ എന്താണ് ഗൈസ് ചെയ്യേണ്ടത്? ഇവിടെ വേറൊരു ലിവർ കൂടി ഉണ്ട്. ലെറ്റ്സ് ഗോ. ഓ ഗൈസ്, നമ്മൾ കൊന്നു പെന്നി വൈസിനെ കൊന്നു. നമ്മൾ വീണ്ടും ഉറക്കത്തിൽ നിന്ന് വീണ്ടും എണീറ്റു ഗൈസ്. ഗൈസ് നമ്മൾ ഉറക്കത്തിൽ നിന്ന് വീണ്ടും എണീറ്റു. എസ്കേപ്പ് ദി മെയിൻ ടെന്റ്, അത് കംപ്ലീറ്റ് ആയി. ഇനി എന്താണ്? റീച്ച് ദി ഫെറീസ് വീല. യെസ് ഗൈസ്, നമ്മളപ്പോ പെന്നി വൈസിനെ കൊന്നു. പെന്നി വൈസിനെ കൊന്നു എന്നാണ് എനിക്ക് തോന്നണേ. മെയിലായിട്ട് ഒരു ട്രാപ്പ് ഉണ്ടായിരുന്നു ഗൈസ്. നമ്മൾ വേറൊരു ലിവർ ഇങ്ങനെ വലിച്ചപ്പുണ്ടല്ലോ പെന്നി വൈസിന്, ആ മേത്തിട്ടുണ്ടല്ലോ ഗൈസ്. ആ മറ്റേ മുള്ളിലെ കൂർത്തിരിക്കുന്ന സാധനം വന്ന് വീണ്. എനിക്ക് തോന്നുന്നത് നമ്മൾ പെന്നി വൈസിന്റെ വെടി തീർത്തെന്നാണ്. നമ്മുടെ ഫെറീസിന്റെ അങ്ങോട്ട് പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫെറി എവിടെയാണ് ഗൈസ് നോക്കട്ടെ. ഫെറീസ് വീല് 8 ആണ്. 8 മീൻസ് നമ്മൾ 1 1 8 ഏതാണ്? യെസ്, 8 1 ഇവിടെ ഇങ്ങനെ പോയിട്ട് ഇങ്ങോട്ട് പോവാ. ഓക്കെ ഗൈസ്, ഈ വഴി നമ്മൾ പോവാ. ഇവിടെ നിന്ന് പോകുമ്പോ റൈറ്റിലിട്ട്, യെസ് ഈ വഴി, യെസ് ഈ വഴി, യെസ് ഈ വഴി. ഇതാണ് ഗൈസ് ഫെറി. ഫെറി മീൻസ് എന്താണ് ഗൈസ്? മറ്റേ കപ്പലാണ്. ആകാശൂഞ്ഞാലല്ലേ ഗൈസ് ഇത്. ഫ്രണ്ട്സ് ലുക്ക് വെരി റെസിസ്റ്റന്റ്. ഇത് നമ്മൾ എന്തോ മാറ്റണം എന്നാണ് എനിക്ക് തോന്നണേ. ഹിന്ദു നോക്കട്ടെ. ടൈ ദ ചെയിൻ ടു ദി അട്രാക്ഷൻ ബോട്ട് ഇൻ ദി പാർക്ക്. യെസ്, ഇതാണ് ബോട്ട്. ഇവിടുത്തെ നമ്മൾ ചെയിൻ കണ്ടുപിടിച്ചിട്ടില്ല ഗൈസ്. അത് കെട്ടാനാണ് പറഞ്ഞേക്കണത്. ഇവിടെയാണ്. ഓ യെസ് ഗൈസ്, ചെയിൻ എവിടെ ഇട്ട്? മേ ബി നമ്മൾ, എനിക്ക് തോന്നുന്ന ചെയിൻ ഇങ്ങോട്ട് കണക്ട് ചെയ്യണം. സുഹൃത്തുക്കളെ, യെസ് ഗൈസ്, നമ്മൾ കണ്ട ചെയിൻ ഇങ്ങനെ കണക്ട് ചെയ്തു. ഐ തിങ്ക് ദേർ ഷുഡ് ബി സംതിങ് ടു ബോണ്ട് ദ ചെയിൻ. ചെയിൻ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. യൂസർ ദി ലോക്ക്. എനിക്ക് തോന്നണ, ഓ ഇനി നമ്മൾ ഇത് ഓൺ ആക്കണമെന്ന് തോന്നുന്നു ഗൈസ്. ഇത് ആടാൻ എഴുതിണ്ടല്ലോ, നമുക്ക് ഈ ഗേറ്റ് പൊളിക്കാൻ പറ്റും. അപ്പൊ നമുക്കിത് യെസ് ഗൈസ്, കം ഓൺ യെസ് ഗൈസ്, ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗേറ്റ് ഇവിടെ പൊളിച്ചിട്ടുണ്ട്. പെന്നി വൈസ് ഇനി വരുമോ ഗൈസ് എനിക്കറിയില്ല. റീച്ച് ദി ഫെറീസ് ആയിട്ടുണ്ട്. യൂസ് ഫെറി വീൽ ടു റൈസ്. ഓക്കെ, നമ്മൾ ഈ ഫെറി വീലിന്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ മെയിലിലോട്ട് പോകണം. ഇതിപ്പോ വർക്കിംഗ് അല്ല എനിക്ക് തോന്നുന്നത്. നമ്മൾ യെസ്, ഈ സാധനം കിട്ടി. ഇത് എന്തിനാണ്? യെസ്, ഇത് ഞെക്കണം. ഇത് ഇത് നോ, ഇത് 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 നോ, ഇത് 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 നോ, ഇത് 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 നോ, ഇത് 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 യെസ്. യെസ് ഗൈസ്, എല്ലാ കോമ്പിനേഷനും നോക്കിയിട്ടോ സെറ്റായി അവസാനം. യെസ്, നമ്മൾ ഈ ആകാശൂഞ്ഞാലി കയറി മെയിലിട്ട് പോകണം ഗൈസ്. ആക്ച്വലി നമ്മളൊരു സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്വപ്നത്തിൽ നമ്മൾ വന്ന് പെട്ടേക്കാണ്. നിങ്ങൾക്കറിയാലോ നമ്മൾ ചെറിയൊരു കുട്ടിയാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഇതിനകത്ത് കയറുക. യെസ് ഗൈസ്, നമ്മൾ ഇതിനകത്ത് കയറി മെയിലിട്ട് പോവാണ്. മെയിലിൽ എന്താവെന്ന് നമുക്ക് അറിയില്ല. നമുക്ക് എന്തായാലും നോക്കാട്ട. ഏറ്റവും മെയിലെത്തി ഗൈസ് നമ്മള്. വണ്ടി നിന്ന്. ഓ ഓ ഗൈസ്, ഇത് കേക്കട്ട് ഒരു വഴി. എസ്കേപ്പ് ദ ഡ്രീം. യെസ് സുഹൃത്തുക്കളെ, നമ്മുടെ ഡ്രീമിൽ നിന്ന് എസ്കേപ്പ് ആവാൻ പറഞ്ഞേക്കാണ്. കണ്ട, നമ്മളെ ഫെറിന്ന് കയറി ഏറ്റവും മേളിലെത്തി ഗൈസ്. ആകാശൂഞ്ഞാലല്ലേ. ഇനി നമ്മുടെ ഇവിടുന്ന് എസ്കേപ്പ് ആവാൻ പറഞ്ഞേക്കാണ്. ഇതൊരു ഡ്രീമാണ് ഗൈസ്. ഈ ഡ്രീമിൽ നിന്ന് എസ്കേപ്പ് ആവാൻ പറഞ്ഞേക്കാണ്. യെസ്, ഇവിടെ ഒരു ഡോർ വന്ന് എനിക്ക് തോന്നണം. ഇത് തുറന്ന് നമുക്ക് പുറത്തേട്ട് പോകാൻ പറ്റുന്നതാണ്. നോക്കട്ടെ. യെസ്, നമ്മുടെ റൂമിലെത്തി ഗൈസ്. നമ്മൾ നമ്മുടെ റൂമിലെത്തി. സമയം 1:40. ഇനി എന്താണ് ചെയ്യേണ്ടത്? കിടന്നുറങ്ങുക. ബെഡിന്റെ അടി കയറുക. വേറെന്തോ ചെയ്യാനുണ്ടല്ല. സംതിങ് ഈസ് മിസ്സിംഗ് ഹിയർ ഐ ബിലീവ്. ടൈം പീസ് ആണ്. യെസ്, യെസ് ഗൈസ്, അങ്ങനെ ഫൈനലി സുഹൃത്തുക്കളെ നമ്മൾ ആ ഡ്രീമിൽ നിന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട്. നമ്മുടെ പെന്നി വൈസിലെ ഗൈസ് അവന്റെ ഡ്രീമിൽ നിന്ന് നമ്മൾ ഫൈനലി എസ്കേപ്പ് ആയി. നമ്മൾ ഫൈനലി മനസമാധാനത്തോടു കൂടി ഉറങ്ങാൻ പോവാന്നാണ് എനിക്ക് തോന്നണേ. യെസ്, പിറ്റേസ് രാവിലെ എണീക്കുന്നതാണ് എനിക്ക് തോന്നണേ. യെസ്, അലാറം വീണ്ടും അടിച്ചിട്ടുണ്ട്. ആദ്യം അലാറം അടിച്ചാണ് ഗൈസ് നമ്മൾ എണീറ്റത്. ഇപ്പൊ നമ്മൾ, യെസ് രാവിലെ ആയിട്ടുണ്ട്. അലാറം അടിച്ച് നമ്മൾ വീണ്ടും രാവിലെ എണീറ്റു ഗൈസ് നമ്മുടെ വീട്ടില്. ലെറ്റ്സ് ഗോ. യെസ്, കോഴി കിളികൾ കരയുന്ന ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. കമോൺ ഗൈസ്, കണ്ടോ നമുക്ക് ജനലിന് പുറത്ത് ആകാശം നോർമൽ സ്ഥലമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
ഓക്കേ യെസ് ഗൈസ് സെറ്റാണ്, നമ്മൾ ഫൈനലി പെന്നിവൈസിന്റെ അടുത്ത്. യെസ് ഗുഡ് എൻഡിങ്, യു വിൻ. യെസ് ഗൈസ് ഫൈനലി നമ്മൾ പെന്നിവൈസിന്റെ ഡ്രീമിൽ നിന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട്. ഗൈസ് കൊള്ളാം ഗൈസ്. നമ്മളുണ്ടല്ലോ ഗൈസ് ചെറിയൊരു കുട്ടിയായിരുന്നു, നമ്മൾ ആദ്യം അലാറം അടിച്ച് എണീറ്റത് നിങ്ങൾ ഓർക്കണ്ടോ ഗൈസ്? അത് നമ്മളൊരു ഡ്രീമിലാണ് എണീറ്റത്. എന്നിട്ട് ആ അലാറം തന്നെ കറക്റ്റ് ആയിട്ട് കണ്ടുപിടിച്ച് നമ്മുടെ കട്ടിലിൻ്റെ അവിടെ കൊണ്ടു തന്നെ വച്ചിട്ടുണ്ടല്ലോ. നമ്മൾ ബാക്ക് ടു നോർമൽ ലൈഫിലിട്ട് നമ്മൾ ആ ഡ്രീമിൽ നിന്ന് എസ്കേപ്പ് ആയിട്ട് വേക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മൾ നമ്മുടെ ഒറിജിനൽ വീട്ടിൽ വന്ന് പെട്ടത്. അപ്പൊ ഗൈസ് ഞാൻ എന്തായാലും നമ്മുടെ ഡെത്ത് പാർക്കിന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഉള്ളത് എല്ലാം അങ്ങ് ചെയ്തേക്കുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വീണ്ടും കാണാം. പീസ് ഔട്ട്.